ഇന്നത്തെ വീഡിയോ അഗ്ലോണിമ പ്ലാന്റിനെ കുറിച്ചുള്ളതാണ്. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സീനസ് പ്ലാന്റ്സ് ആൻഡ് ക്രാഫ്റ്റ്. ഇന്ന് എൻ്റെ അടുത്തുള്ള വളരെ കുറച്ച് നോർമൽ വെറൈറ്റീസിലുള്ള അഗ്ലോണിമ പ്ലാന്റിൻ്റെ പരിചരണവും അതിൻ്റെ റീപോട്ടിങ്ങും പോട്ടിംഗ് മിക്സും ഒക്കെ എങ്ങനെയെന്ന് പരിചയപ്പെടാം. ഇതെല്ലാം തന്നെ നാടൻ വെറൈറ്റീസിലുള്ള അഗ്ലോണിമ പ്ലാന്റുകളാണ്. ഇതൊക്കെ തന്നെ ഒരു 2-3 വർഷത്തിന് മുമ്പ് വളരെ ചെറിയ തൈ കൊണ്ടുവച്ച് പിടിപ്പിച്ചെടുത്ത് അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റുകളാണ് ഇതൊക്കെ. നാടൻ വെറൈറ്റീസ് ആണെങ്കിലും നഴ്സറിയിലൊക്കെ അത്യാവശ്യം വിലയുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. അഗ്ലോണിമ പ്ലാന്റിന് നല്ല ലൂസായിട്ടുള്ള ഇളക്കമുള്ള മണ്ണാണ് ആവശ്യം. ഇത് ഇൻഡോറും ഔട്ട്ഡോറുമായി വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. കൂടാതെ ഇതൊരു എയർ പ്യൂരിഫയിങ് പ്ലാന്റ് കൂടിയാണ്. അതുപോലെ തന്നെ ഇതൊരു സെമി ഷെയ്ഡഡ് പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ലീഫിന് നല്ല കളർ കിട്ടണമെങ്കിൽ അത്യാവശ്യം ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് ആവശ്യമാണ്. ഇതിൻ്റെ ചുവട്ടിലെ സോയിൽ ഡ്രൈ ആകുന്നതിനനുസരിച്ച് 2-3 ദിവസം കൂടുന്തോറും അത് നനച്ചു കൊടുക്കണം. പോട്ടിംഗ് മിക്സ് നന്നാകുന്നതിനനുസരിച്ച് അതിൻ്റെ ചുവട്ടിൽ നിന്നും ഒരുപാട് തൈകൾ മുളച്ചു വരും. അതല്ലെങ്കിൽ സ്റ്റെം കട്ടിങ്ങിലൂടെയും ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നടത്താം. അഗ്ലോണിമയുടെ റെഡ് സിൽക്കോണും അതിൻ്റെ പിങ്ക് കളറും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അതൊക്കെ ഇനി കളക്ട് ചെയ്യണം. ഇതിൻ്റെ ചുവട്ടിലെ തൈകൾ വരുന്നതിനനുസരിച്ച് ഇത് ഇളക്കി മാറ്റി ചെറിയ പോട്ടുകളിലേക്ക് നട്ടുകൊടുക്കണം. എന്നാൽ മാത്രമേ വീണ്ടും തൈകൾ വരികയുള്ളൂ. ഇതുപോലൊരു ചെറിയ തൈ കൊണ്ടുവച്ച് പിടിപ്പിച്ചതാണ് ഞാൻ. ചെറിയ അഗ്ലോണിമ പ്ലാന്റുകളൊക്കെ ഇതുപോലെ ഹോളുള്ള ഒരു ചെറിയ പോട്ടിൽ നട്ടിട്ട് ഹോളില്ലാത്ത ഒരു നല്ല പോട്ടിലേക്ക് ഇറക്കി വെച്ചു കൊടുത്താൽ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി പുറത്ത് വെച്ചേക്കുകയാണ്. അത്യാവശ്യം രാവിലത്തെ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നത് കൊണ്ടാണ് ഈ ഇല നല്ല ഭംഗിയായി നിൽക്കുന്നത്. ഈ അഗ്ലോണിമ പ്ലാന്റ് 2 വർഷമായ പ്ലാന്റാണ്. ഇത് ഞങ്ങൾ വെളിയിൽ പോയിട്ട് വന്നപ്പോഴേക്കും അത് ഉണങ്ങിപ്പോയി. വീണ്ടും അതിനെ രക്ഷപ്പെടുത്തിയെടുത്തതാണ് ഇത്. ഇനി നമുക്ക് ഈ അഗ്ലോണിമ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നും അതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്തൊക്കെയാണെന്നും നോക്കാം. ഈ അഗ്ലോണിമ ലിപ്സ്റ്റിക്ക് ചട്ടി നിറയെ തിങ്ങി നിൽക്കുകയാണ്. അത് റീപോർട്ട് ചെയ്താൽ മാത്രമേ അതിൻ്റെ ചുവട്ടിൽ നിന്നും വീണ്ടും വീണ്ടും തൈകൾ വരികയുള്ളൂ. അതുപോലെ തന്നെ ഈ അഗ്ലോണിമ പ്ലാന്റിലും നിറയെ തൈകളുണ്ട്. അതും മാറ്റി നടാം. പോട്ടിംഗ് മിക്സിന് വേണ്ടേ ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർഡൻ സോയില്, അതിനോടൊപ്പം തന്നെ ചകിരിച്ചോറ്, മണല്, ഇത്തിരി എംസാൻഡ്, ചാണകപ്പൊടി മിക്സ് ചെയ്ത കരിയില കമ്പോസ്റ്റും തൊണ്ടിൻ കഷ്ണവും കരിയിലയുമാണ് എടുത്തിട്ടിരിക്കുന്നത്. തൊണ്ടിൻ കഷ്ണം ചട്ടിയുടെ ഏറ്റവും അടിഭാഗത്തിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ്. ഈർപ്പം നിലനിർത്തുന്നതിനും വെള്ളം വാർന്നു പോകുന്നതിനും. അതല്ലെന്നുണ്ടെങ്കിൽ ഇഷ്ടിക കഷ്ണമായാലും മതിയാകും. ഇനി നമുക്ക് ഇതുപോലെ ഒരു പിച്ചാത്തിയോ മറ്റോ കൊണ്ട് അതിൻ്റെ ചുവട്ടിൽ നിന്നും തൈകൾ ഇളക്കി എടുത്ത് റീപോട്ട് ചെയ്യാം. പേര് പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസം തണലത്ത് വെച്ചിരിക്കണം. വേര് പൊട്ടാതെ തന്നെ നന്നായി ഇളക്കിയെടുത്തു. ഇത് ഞാനൊരു ഹോളുള്ള മൺചട്ടിയിലേക്കാണ് നട്ടുകൊടുക്കുന്നത്. അതിൻ്റെ ഏറ്റവും അടിയിൽ 3-4 തൊണ്ടൻ കഷ്ണം ഇട്ടു. അതിന് മുകളിലായി കുറച്ച് കരിയില കൂടി ഇട്ടു കൊടുത്തു. ഇതും ഒരു മൺചട്ടിയാണ്. അതിലേക്കും തൊണ്ടൻ കഷ്ണവും കരിയിലയും ഇട്ടു കൊടുത്തു. ഇനി ഈ പോട്ടിംഗ് മിക്സ് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എംസാൻഡ് ഞാൻ ഇവിടെ ഉണ്ടായത് കാരണം ചേർത്തതാണ്. നല്ല ഇളക്കമുള്ള മണ്ണ് ആക്കിയെടുക്കാൻ ആദ്യം തന്നെ പ്ലാന്റ് ഇളക്കിയെടുത്ത മദർ പ്ലാന്റിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി പുതിയ പോട്ടിലേക്ക് പോട്ടിംഗ് മിക്സ് നിറച്ചു കൊടുക്കാം. ഈ ചട്ടിയിൽ കുറച്ച് പോട്ടിംഗ് മിക്സ് ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ നടുക്ക് ഒരു വെള്ളക്കുപ്പി ഇറക്കി വെച്ച് കൊടുത്തിട്ട് അതിന് ചുറ്റും വീണ്ടും പോട്ടിംഗ് മിക്സ് ഫില്ല് ചെയ്യുക.
വെള്ളക്കുപ്പി എടുത്ത് മാറ്റുമ്പോഴേക്കും അത് നടാനുള്ള ഹോളും റെഡിയായി കഴിഞ്ഞു. ഈ മൺചട്ടികൾ രണ്ടും 10 വർഷമായ മൺചട്ടികളാണ്. പ്ലാസ്റ്റിക് ആണെങ്കിൽ എന്നേ പൊട്ടിപ്പോയേനെ. ഇനി ഈ അക്ലോണിമ പ്ലാന്റ് കൂടി ഇതുപോലെ ഇളക്കി എടുത്ത് റീപോട്ട് ചെയ്യാം. ഇതിൻ്റെ വേര് കുറച്ച് പൊട്ടിയാണ് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് പോട്ടിമിക്സിനോടൊപ്പം ഫംഗിസൈഡ് ആയിട്ടുള്ള സുഡോമോണസ് പൗഡർ കൂടി ചേർക്കാം. ഇത്രയും മതിയാകും. ഈ പോട്ടിംഗ് മിക്സ് നന്നായി മിക്സ് ചെയ്ത് ചട്ടിയിലേക്ക് നിറച്ചു കൊടുത്ത് അക്ലോണിമ പ്ലാന്റ് നട്ടുകൊടുക്കാം. ബേബി പ്ലാന്റ് ഇളക്കിയെടുത്ത മദർ പ്ലാന്റിന്റെ ചുവട്ടിലേക്കും കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ട് ഫിൽ ചെയ്ത് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.